എൻ്റെ പേര് ആൻസൺ ഡിസൂസ. ഞാനൊരു ഫാബ്രിക്കേറ്ററാണ്. എൻ്റെ ഫാദറിൻ്റെ പേര് ബെന്നി ഡിസൂസ. അങ്ങനെ പുള്ളി 10-40 വർഷം ഫാബ്രിക്കേറ്ററായിരുന്നു. ആറര കൂടി ഞാനൊരു 10-25 കൊല്ലം നിന്ന് വർക്ക് പഠിച്ച്. അങ്ങനെ ഞങ്ങളുടെ ബോൾഗാട്ടിയിൽ ഞങ്ങൾക്ക് ആകെ ഈ ബോൾഗാട്ടി എന്ന് പറഞ്ഞാൽ പൊന്നാരുവെങ്കിലും ബോൾഗാട്ടി മുളകാട് എന്ന് പറഞ്ഞാൽ ആകെയുള്ള ഒരു വർക്ക്ഷോപ്പ് ഞങ്ങൾക്ക് മാത്രമേ. അപ്പോൾ ഇവിടെ തന്നെ ബോട്ട് ജാടിൻ്റെ വർക്കൊക്കെ ഫാദറാണ് ചെയ്തിരുന്നു വെച്ചത്. ബോട്ടിൻ്റെ എല്ലാ വർക്കുകളും ഫാദറാണ് ചെയ്തിരുന്നു വെച്ചത്. അങ്ങനെ ഫാദറിൻ്റെ കൂടെ നിന്ന് ഞങ്ങൾ വർക്ക് എല്ലാ വർക്കും ചെയ്യായിരുന്നു. മറ്റേ റൂഫ് വർക്ക്, ഡ്രസ്സ്, മറ്റേ ബ്രിഡ്ജിൻ്റെ വർക്ക് അങ്ങനെ എല്ലാം ചെയ്തിരിക്കാൻ നേരത്ത് മകൻ എൻജിനീയറിങ്ങിന് പഠിക്കണേന്. അപ്പോൾ മകന് ഒരു പ്രൊജക്റ്റ് ചെയ്യണമെന്ന് എന്നോട് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നമുക്കൊരു സീപ്ലെയിൻ ഇങ്ങനെ നെറ്റിലൊക്കെ അവർ കണ്ടിട്ട് പറഞ്ഞു ഒരു സീപ്ലെയിൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഒരു പണി ചെയ്യ്, നിങ്ങളൊരു സീപ്ലെയിൻ എനിക്ക് വരച്ചതാന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഒരു സീപ്ലെയിൻ മാതൃകയിൽ അവർ വരച്ചു തന്നു. ഞാൻ പറഞ്ഞു ശരി, ഞാൻ ഇതിൻ്റെ മെറ്റീരിയലൊക്കെ നോക്കിയിട്ട് ഗോഡ്സിനോട് ഞാൻ പറഞ്ഞു ആ ഡ്രോയിങ് പ്രകാരം ഞാനൊരു സീപ്ലെയിൻ നമുക്ക് ഇറക്കാം. എന്തായാലും നമ്മൾ കുറേ അപ്പോൾ ഒരു ബോട്ട് ഉണ്ടാക്കണമെന്നുള്ള ഞങ്ങൾ നേരത്തെ ഒരു ബോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഫാദറായിട്ടുള്ള. അപ്പോൾ ഒരു എല്ലാവരും ബോട്ട് ഉണ്ടാക്കണം. ആ ഒരു പുതിയ ഒരു ടെക്നോളജിയും ഒരു സീപ്ലെയിനായിട്ട് ഒരു ടൂറിസ്റ്റത്തിനെ ആകർഷിക്കണ ഒരു രീതിയിൽ ഉണ്ടാക്കണമെന്നുള്ളൊരു ആഗ്രഹം മകനുണ്ടായി. ഞാൻ പറഞ്ഞു നിങ്ങളെനി മകനും മകൻ്റെ കൂട്ടുകാർ നിങ്ങളെനിക്കത് വരച്ചു തന്നാൽ ഞാനത് ഫാബ്രിക്കേഷൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ബാക്കിയുള്ള അവർ മെക്കാനിക്കൽ പഠിക്കണേന്ന്. അപ്പോൾ ബാക്കിയുള്ള മെക്കാനിക്കലും കാര്യങ്ങളെല്ലാം നിങ്ങളെനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു നമുക്കൊരു ഒമിനിയുടെ എൻജിൻ വെച്ചിട്ട് ഒരു ഇതിറക്കാം, നമുക്കത് നോക്കാം. അപ്പോൾ ഗോഡ്സൺ പറഞ്ഞ് നമുക്കന്ന് ഒരു ഒമിനിയുടെ എൻജിൻ വെച്ച് ഞങ്ങൾ കുറച്ച് ആൾക്കാരോടൊക്കെ ചോദിച്ചു അത് ശരിക്കും കറക്റ്റ് ആകണമെന്നില്ല, എന്നാലും ആലോചിക്കാമെന്ന് പറയും. അങ്ങനെ ഒരു ഒമിനിയുടെ എൻജിൻ വെച്ചിട്ട് ഒരു സീപ്ലെയിൻ്റെ ബോഡി അടിക്കാൻ ഞങ്ങൾ ടാറ്റയുടെ സ്ക്വയർ പൈപ്പ് വെച്ചിട്ട് ഫ്രെയിം ഉണ്ടാക്കി. ഫ്രെയിം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിനെ എ സി പി ഷീറ്റ് ഉപയോഗിച്ച് അതിൻ്റെ എല്ലാവരും ചെയ്യണത് ഇരുമ്പ്, മരം, ഫൈബറൊക്കെയാണ്. ഞങ്ങൾ ഒരു പുതിയൊരു ടെക്നോളജി ഉപയോഗിക്കാൻ നോക്കി. എ സി പി ഷീറ്റ് മേടിച്ചിട്ട് എ സി പി ഷീറ്റിനെ കവർ ചെയ്ത് ഇത് ഒരു ഫ്രെയിം ഉണ്ടാക്കി. അപ്പോൾ എ സി പി ഷീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇരുമ്പ് ഷീറ്റ് വെച്ച് പണിത് കഴിഞ്ഞാൽ ഒരു 3 കൊല്ലം കഴിയാൻ നേരത്ത് ഉപ്പ് നമ്മുടെ ഉപ്പുവെള്ളത്തിൽ കിടക്കണം. ഉപ്പുവെള്ളം കഴിയുമ്പോൾ ഈ ഫൈബർ അങ്ങോട്ട് പൊളിഞ്ഞു പോകും. ഈ ഫൈബർ പൊളിഞ്ഞു പോകാൻ നേരത്ത് ഇതിന് നമുക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല. എ സി പി ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഉപ്പുവെള്ളത്തിൽ നമ്മൾ അലൂമിനിയം അകത്തും പുറത്തും അലൂമിനിയം ഉള്ളിൽ പി വി സി ആണ്. അപ്പോൾ അതിനെന്ന് പറഞ്ഞാൽ ഇത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സാധനം വന്ന് ഇടിച്ചാലും പി വി സി ആയ ഉള്ളിലായതുകൊണ്ട് അതിന് ഡാമേജ് വരില്ല. അങ്ങനെ ഞങ്ങളതൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങളത് ഒരു ചെറിയ ഒരു സീപ്ലെയിൻ ഉണ്ടാക്കി നോക്കി. അങ്ങനെ ഒമിനിയുടെ ഇഞ്ചിൻ വെച്ച് നോക്കിയപ്പോൾ അത് ഭയങ്കര സക്സസ്സായി. ഒമിനി വെച്ച് ഞങ്ങളത് ഇവിടെ വെള്ളത്തിൽ കൂടി ഞങ്ങൾ ടൂറിസ്റ്റായിട്ട് ഓടിച്ച് നമ്പറൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കി ഞങ്ങൾ ഒരു 10-16 പേര് കയറ്റി ഞങ്ങളത് ഓടിച്ച് നോക്കി. അപ്പോൾ ഇത് ആ ഒരു 8 പേര് കയറ്റണതാണ് ഞങ്ങൾ ഉണ്ടാക്കിയത് ഒരു ഇതിന്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചു നമുക്കന്ന് ഇതൊരു 40 പേര് കയറണവരെണ്ണം ഉണ്ടാക്കണമെന്നുള്ള, എന്നാലേ നമുക്കൊരു 8 പേരെയും കയറ്റി ഈ ടൂറിസ്റ്റത്തിന് പോയാൽ ഒരു ഇതുണ്ടാവില്ല. നമ്മൾ അപ്പോൾ അതുകൊണ്ട് ഒരു 40 പേര് കയറ്റണ ഒരു സീപ്ലെയിൻ ഉണ്ടാക്കാനുള്ള പരിപാടി മകൻ പറഞ്ഞു തന്നു. അപ്പോൾ അത് അന്ന് നമ്മൾ മഴ ആദ്യം ഉണ്ടാക്കിയ പോലെ തന്നെ നമുക്ക് അതിനൊരു മോഡൽ ഉണ്ടാക്കി ഒരു ഇത് അതിനേലും കൂടി ഒരു അത് പെട്രോൾ എഞ്ചിൻ ആയിരുന്നു. അപ്പോൾ പെട്രോൾ എഞ്ചിൻ എത്രക്ക് സക്സസ് ആകും എന്നുള്ളത് നമുക്ക് മൈലേജും കാര്യങ്ങളൊക്കെ ഷോർട്ടായി കാരണം ടൂറിസ്റ്റത്തിന് നമുക്ക് അതിന് ലാഭം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് സ്കോഫിയോൻ്റെ എഞ്ചിൻ ഇത് തന്നെ നമുക്ക് മറൈൻ ഗി സാധാരണ എല്ലാവരും മറൈൻ ഗി എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ ഒരു വെറൈറ്റി ആയിട്ട് വണ്ടികളുടെ എഞ്ചിൻ വെച്ചിട്ട് ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് എഞ്ചിൻ മേടിച്ചിട്ട് മറൈൻ എഞ്ചിൻ മേടിക്കുമ്പോൾ നമുക്കൊരു 400,000 രൂപ 450,000 രൂപ ചിലവ് വരും. ഈ സെക്കൻഡ് ഹാൻഡ് എഞ്ചിൻ നമുക്ക് സാധാരണ എഞ്ചിൻ എന്ന് പറയുമ്പോൾ 100,000 രൂപ ചിലവ് ഏറ്റവും ചിലവ് കുറച്ചിട്ട് ഒരു പ്ലെയിൻ ഇറക്കുക. അപ്പോൾ പ്ലെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കേരളത്തിൽ നമ്മുടെ അറിവിൽ ഇന്നുവരെ ആരും ഇറക്കിയിട്ടില്ലെന്നാണ് ഞങ്ങൾ അറിഞ്ഞേക്കണത്. എന്നാലും ഞങ്ങളൊരു ബോൾഗാട്ടി ഒരു പൊന്നാരമംഗലത്തേക്ക് ഒരു ഇതിന് വേറെ ഒരു ഇതിന് വേണ്ടി ഞങ്ങളൊരു പുതിയൊരു ഇതിൽ വലിയൊരു 40 പേരെയും കൊണ്ട് ടൂറിസത്തിന് വേണ്ടി ഉള്ള ഒരു പ്ലെയിൻ. അപ്പോൾ ഞങ്ങൾക്ക് ചെറുത് ഇറക്കിയപ്പോൾ തന്നെ സി എമ്മിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ സി എം പറഞ്ഞാൽ ഗോഡ്സൺ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു വലുത് അപ്പോൾ ഞാൻ എൻ്റെ ഒരാഗ്രഹം വലുതിറക്കി നമ്മൾ ടൂറിസ്റ്റത്തിന് ഇപ്പം മെട്രോ ഇതൊക്കെ വരാൻ പോകണം, വാട്ടർ മെട്രോ ഒക്കെ വരാൻ പോകണം എന്നുള്ളൊരു അറിവുണ്ട്. അപ്പം നമ്മൾ ഇതൊരു വലുത് ഇറക്കി ഈ ഒരു 40 പേരെ ടൂറിസ്റ്റത്തിന് ആകാൻ നേരത്ത് നമ്മൾ സാധാരണ എല്ലാവരും ബോട്ടിൽ കയറണത് ഒരു ബോട്ടിൽ തന്നെയല്ല എല്ലാവരും യാത്ര ചെയ്തുകൊണ്ടിരിക്കണം. ഇതൊരു പ്ലെയിനിൽ യാത്ര ചെയ്യണ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്നുള്ള ഒരു രീതിയിൽ ഞങ്ങളത് ഇറക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ
ഞാൻ എൻ്റെ വിദ്യാഭ്യാസം 7-ാം ക്ലാസ്സാണ്. ഞാൻ 7-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. വീട്ടിലെ ബുദ്ധിമുട്ടൊക്കെ കാരണം രാരി മറ്റേ കൊല്ലപ്പണിയാണ്, ഫാബ്രിക്കേറ്റർ ഫിറ്റർ കൊല്ലപ്പണിയാണ്. അപ്പോൾ രാരുടെ കൂടെ നിന്ന് 7-ാം ക്ലാസ് വരെ പോയി കഴിഞ്ഞ് രാരുടെ കൂടെ നിന്ന് ഹെൽപ്പറായിട്ട് നിന്ന് രാരിയുടെ കൂടെ ഒരു 6-7 കൊല്ലം രാരുടെ കൂടെ നിന്ന് പണി പഠിച്ചു കഴിഞ്ഞിട്ട് ഇത് ഗ്രാമമായതുകൊണ്ട് അന്നൊക്കെ ഇവിടെ ഭയങ്കര വർക്ക് കുറവാണ്. എന്ന് വെച്ചാൽ പാലങ്ങളൊന്നും വന്നിട്ടില്ല, ഈ കരയിലുള്ള വർക്കുകൾ മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ രാരിക്ക് ചെയ്യാനുള്ള വർക്കുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അങ്ങനെ ഞാൻ എറണാകുളത്തേക്ക് വർക്കിന് പോയി. എറണാകുളത്ത് വർക്കിന് പോകുന്നിടത്ത് പല 10-12 വർഷാപ്പിൽ പണിക്ക് നിന്നിട്ടുണ്ട്. അപ്പോൾ 12 വർഷാപ്പിലും പണി ചെയ്യുമ്പോൾ 12 മേസരിമാരും ചെയ്യണ 12 രീതിയാണ്. അപ്പം ഞാനൊരാൾ അങ്ങനെ നിന്ന് ആ 12 രീതികളും കണ്ടുപഠിച്ച് ഓരോ വർഷാപ്പിൽ ഓരോ രീതിയിൽ പണിയണത് പഠിച്ച് അങ്ങനെ ഇതായിട്ട് ഇത് തന്നെ വിദ്യാഭ്യാസം പോകാനായിട്ട് പറ്റിയില്ല. പക്ഷെ ദൈവം വേറൊരു കഴിവ് തന്നു അങ്ങനെ ഇതിൽ. അപ്പോൾ ഞാൻ രാജിയായിട്ട് പറയാൻ നേരത്തെ രാജി ഓണിങ്സിൻ്റെ വർക്ക് ബോട്ടിലെ കൊണ്ടുപോയിട്ട് രാജി ഞാനും രാജിയും കൂടി പോയിട്ടാണ് അതിൻ്റെ ഓണിങ്സ് എക്സോസ് അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുവാൻ. അപ്പോൾ ഇവിടെ പെദ്രോമേസിൻ്റെ ജാടുണ്ട്, സൈമൻ്റെ ജാടുണ്ട്, ജോൺസൻ്റെ ജാട്. അങ്ങനെ ഇവിടെ ഗ്രാമമായതുകൊണ്ട് വേറെ വർക്ക്ഷോപ്പുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ജാടിൻ്റെ വർക്കുകൾ മുഴുവൻ ഫാദറിനാണ് ചെയ്യണം. അപ്പോൾ ഫാദറിൻ്റെ കൂടെ ഞാൻ ഫാദറാണ് എന്നെ കൊണ്ടുപോയി ഇവിടെ കാണിച്ചത്. അപ്പോൾ അവിടുത്തെ പണികളുണ്ട്, ഞാൻ അവിടുത്തെ മേസരിമാരോട് ഇപ്പോൾ മറ്റേ അണ്ടപ്പൻ മേസരി, പൂപ്പൊച്ച, ആൻഡപ്പനങ്ക, അങ്ങനെ അവിടെയൊക്കെ മേസരിമാരാണ്. അവരോടൊക്കെ അവിടെ നിൽക്കാൻ നേരത്ത് അവരൊക്കെ അവരോട് ചോദിക്കും ഇതെങ്ങനെയുള്ള രീതി. പിന്നെ ഞാൻ അവരായിട്ട് രാരിക്ക് പണിയില്ലാത്തപ്പോൾ ഞാൻ അവരുടെ കൂടെ ബോട്ട് പണിക്ക് പോകുമായിരുന്നു. ബോട്ട് പണിക്ക് പോകാൻ നേരത്ത് അവർ മറ്റേ പണ്ടൊക്കെ ബോട്ട് വേപ്പെണ്ണ വരട്ടിയൊക്കെയാണ് പലകച്ചാരാണ്. പല വേപ്പെണ്ണ വരട്ടി അന്ന് സ്റ്റീൽ ബോഡി ഇറങ്ങിയിട്ടില്ല, കംപ്ലീറ്റ് മര ബോഡിയാണ് അത്. മറ്റേ ആഞ്ഞിലിയുടെ പലക വേപ്പെണ്ണയിൽ ചാരി. അപ്പോൾ എന്ന് വെച്ചാൽ ഇത്തിരി ആരോഗ്യമൊക്കെ ഉള്ള കാരണം എന്നെ കൊണ്ടാണ് പലക ചാരിക്കണത്. അങ്ങനെ ആ പലക ചാരണതും ആ പിന്നെ മണിക്കാലൊക്കെ അവർ വരച്ച് തരും, അപ്പോൾ ഞാൻ മുറിക്കും. അപ്പോൾ എൻ്റെ മനസ്സിൽ ആ ഇങ്ങനെ ഇതിനകത്തുള്ള ബാലൻസിങ് ആണ്. നമ്മൾ ഈ വലത് സൈഡിലെണ്ണ മണിക്കാലും ഇടത് സൈഡിലെണ്ണ മണിക്കാലും ഒരേ ബാലൻസിങ്ങിലാണ് വരച്ച് തന്നത്. അങ്ങനെ അവരോടുകൂടി നിന്ന് ഫാദറിൻ്റെ കൂടി പണിയില്ലാത്തപ്പോൾ അവരുടെ കൂട്ടത്ത് പോവും. അപ്പോൾ അവരത് വരച്ച് തരും. അപ്പോൾ അവർ പറയും ഇതിൻ്റെ നമ്മൊരു ബോട്ട് ഉണ്ടാക്കാൻ നേരത്ത് നമുക്ക് എപ്പോഴും അപ്പുറത്ത് വിടണം ഇപ്പുറത്ത് വിടണതും ഒരേ 100 ഗ്രാമാണെങ്കിൽ ഇപ്പുറത്ത് 100 ഗ്രാമേ നമ്മൾ ഇടാൻ പാടുള്ളൂ. അപ്പോൾ അവരത് പറഞ്ഞു തരും. അതിലാണ് ബോട്ട് ബാലൻസിങ് ചെയ്യണം. പിന്നെ നമ്മൾ നീളത്തിൽ എന്ന് വെച്ചാൽ നീളത്തിൻ്റെ 90% നമ്മൾ കഴിഞ്ഞാൽ 10% ഫ്രണ്ട് ഇടാൻ നേരത്ത് ഈ ബോട്ട് വാട്ടർ ലെവലായിട്ട് കിടക്കും. പിന്നെ ഈ നമ്മളിപ്പോൾ ഇത് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ACP ഷീറ്റ് ആയതുകൊണ്ട് മറ്റത് സാധാരണ ഇരുമ്പ് പൊടിയും ഫൈബർ പൊടിയും എന്ന് പറഞ്ഞാൽ ഒരു 10 ടണ്ണുള്ള സാധനം ഞാനിപ്പോൾ ഈ ഉണ്ടാക്കുന്ന സാധനം 2.5 ടണ്ണിൽ തീരും. അപ്പോൾ എൻ്റെ കണക്ക് ഇതിലെന്ന് പറഞ്ഞാൽ ഈ 10 ടണ്ണ് വെയിറ്റും 2.5 ടണ്ണ് വന്നിട്ട് വെള്ളത്തിൽ മറ്റയിൽ 10 പേര് കയറുമ്പോൾ ഇതിനകത്ത് 30 പേര് കയറാം. അത്രയും ലോഡ് ആൾക്കാരെ ഇതെടുക്കണം. എന്ന് വെച്ചാൽ എയറിലാണ് ഇത് നിൽക്കുന്നത് ബാലൻസിങ്. പിന്നെന്ന് പറഞ്ഞാൽ ബോട്ട് എന്ന് പറഞ്ഞാൽ ഏരാവിൻ്റെ ഇതുണ്ട്, ഏരാവ് വെച്ചാണ് ഇത് പണിതക്കണത്. പിന്നെ ഈ നമ്മൾ ഇത് പുതിയ ടെക്നോളജി എന്ന് പറഞ്ഞാൽ സീപ്ലെയിൻ ആയതുകൊണ്ട് അപ്പുറം ഇപ്പുറവും 2 ബോയ് ഉണ്ട്. ഈ ബോയ് സാധാരണ ബോട്ട് എന്ന് പറഞ്ഞാൽ ആൾക്കാർ കയറി കഴിഞ്ഞാൽ റോളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ ഈ പുതിയ ടെക്നോളജി എൻ്റെ ഒരു ഇതിലെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും ചിറക് ഫ്ലൈറ്റിൻ്റെ ചിറകിൽ രണ്ടിൻ്റെ അടിയിലും 2 ബോയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബോയ ഇരിക്കണ കാലം വരെയും എത്ര കാറ്റും മഴയും വന്നാലും ബോട്ട് അനങ്ങൂല. ഇരിക്കണ ടൂറിസ്റ്റുകൾ ഇപ്പോൾ ഒരു നല്ലൊരു കാഴ്ച കണ്ട് എല്ലാവരും കൂടി ഇടത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി വന്നാലും സെൻട്രൽ ബോഡി അങ്ങനെ തന്നെ ഇരിക്കും. അത് ഒരിക്കലും എന്ന് വെച്ചാൽ അതിനെ കൺട്രോൾ ചെയ്യണ ഈ ബോയാണ്. അതുവരെ ഒരാൾ ഇന്നുവരെ ഇറക്കിയിട്ടില്ല. ഞാൻ നെറ്റിലും ഇവരൊക്കെ എന്നെ പിള്ളേർ നമുക്ക് മൊബൈലൊന്നും നെറ്റൊന്നും യൂസ് ചെയ്യാൻ അറിയില്ല, ഗോഡ്സനൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ഇതിൽ കൺട്രോളിലാണ് ഈ ബാലൻസിങ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഇതൊരു മറ്റേ ACP ഷീറ്റിന്മേൽ ഫൈബർ ചെയ്തേക്കണമെന്ന് പറഞ്ഞാൽ ഫുൾ ഗ്യാരണ്ടിയാണ്. ഫുൾ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കിത് ഇത് ഈ 2 ബോട്ടും കൂടി ഇറക്കിയിട്ട് വേണം എനിക്ക് നമ്പറിന് ആവശ്യപ്പെടാനായിട്ട്. അപ്പോൾ ഇത് നമുക്കൊരു ടൂറിസ്റ്റിനെ ആകർഷിക്കണം എന്നുള്ള ഒരു ഭാവനയിലാണ് ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് മകനോട് പറഞ്ഞു. അപ്പോൾ നമുക്ക് ചിലവ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വർക്ക്ഷോപ്പ് തറവാടിൻ്റെ ഇതാണ്, പൊന്നാരിമംഗലത്ത് തന്നെയാണ് വർക്ക്ഷോപ്പ്. അപ്പോൾ വർക്ക്ഷോപ്പ് ബോട്ട് ജാടിൻ്റെ അവിടെ നിന്ന് ഒരു 10-200 മീറ്റർ വെള്ള പുഴയുടെ അവിടെ നിന്ന് 10-200 മീറ്റർ മാറിയാണ് നിൽക്കുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ നിന്ന് ഇത് വർക്ക്ഷോപ്പിൽ ഇട്ട് ഫാബ്രിക്കേഷൻ ചെയ്തിട്ട് ടയർ വെച്ചിട്ട് നേരെ പുഴയിൽ കൊണ്ടുപോയി ഇറക്കാം എന്നുള്ള ഇതിൽ ഞങ്ങൾ വർക്ക്ഷോപ്പിൻ്റെ ഇട്ട് ഫാബ്രിക്കേഷൻ ചെയ്യണത്. അതെന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾക്ക് ഇത് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ വയറ്റി പഴുപ്പൊന്നും നോക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ കാലത്ത് പണിക്ക് പോയിട്ട് വൈകുന്നേരം വന്ന് ഞാനും എൻ്റെ അനിയനും ആൻ്റണി ഡിസൂസ അനിയൻ പിന്നെ അവരെല്ലാവരും കൂടി വന്ന് എനിക്കിത് സഹായിച്ചു തരും, എല്ലാവരും കൂടി വന്ന് സഹായിച്ചു തരും, എന്നിട്ട് ഞങ്ങളിത് പണിയും. അപ്പോൾ ഇത് വലുത് ഒരെണ്ണം ഇതാക്കണമെന്ന് വെച്ചപ്പോൾ ഒരിത്തിരി അതിനകത്ത് നല്ലൊരു ചിലവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സാധനം ഒരു December 10 ഞങ്ങൾക്ക് ഇറക്കണമെന്നും പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ അത് നന്നായിട്ട് ഇതാക്കണം. പിന്നെ ഒരു ടൂറിസ്റ്റ് ഒരു കൊച്ചി മറ്റേ ഇവിടെ നമ്മുടെ മെട്രോ വന്നിട്ടുണ്ട്. അങ്ങനെ മുഖ്യമന്ത്രിനോട് നമ്മളിത് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ മുഖ്യമന്ത്രിയോട് നമുക്ക് ഒരു ഗോഡ്സ് അപ്പോൾ ഗോഡ്സ് എന്ന് പറഞ്ഞ ഒരു തലമുറക്ക് ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാനും ഇത് ഇത് അടുത്തത് ഉണ്ടാക്കാനുള്ള ഒരിതും സൗകര്യങ്ങളെല്ലാം തരാമെന്ന് പറഞ്ഞ് ഞാൻ ഇതൊരെണ്ണം ഇറക്കി കൊണ്ടിരിക്കണേണ്. ഇത് ഇറക്കിയിട്ട് ഞങ്ങൾ ഇതിൻ്റെ ഒരു അടുത്തതിലേക്കുള്ള ഒരു ഇത് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ചെയ്യാമെന്നുള്ള ഒരു. എൻ്റെ പേര് ഗോഡ്സൺ ഡിസൂസ, ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ് പഠിച്ചത് KMB കോളേജ് പെരുമ്പാവൂർ. പഠിക്കുന്ന ടൈമിൽ തന്നെ ആഗ്രഹിച്ചിരുന്നതാണ് ഇതുപോലൊരു സീപ്ലെയിൻ ഉണ്ടാക്കണമെന്ന്. ആ ടൈമിൽ ഞങ്ങൾ സ്റ്റഡീസൊക്കെ കാരണം പറ്റിയില്ല, പിന്നെ അതിൻ്റെ ടൈമും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ ഇറങ്ങി ഈ കൊല്ലമാണ് എൻ്റെ ഡിഗ്രി കോഴ്സ് കഴിഞ്ഞത്. അത് കഴിഞ്ഞ ടൈമിൽ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ഇതുപോലത്തെ ഇതേപോലൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കണമെന്ന്. ഞാൻ ഇതാടി കുറേ ഡിസൈനും കാര്യമൊക്കെ ഞാൻ കാണിച്ചു കൊടുത്ത്. അപ്പോൾ ഇതെല്ലാം ഇഷ്ടപ്പെട്ട് ഇത് നല്ലോണം സെലക്ട് ചെയ്ത്. പിന്നെ ഇതുപോലെ ഞങ്ങൾ പാരമ്പര്യമായിട്ട് വെൽഡിങ്ങിൻ്റെ വർക്കായതുകൊണ്ട് ഞങ്ങൾക്കിത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. നമുക്ക് സാധാരണ രീതിയിൽ ചിലവ് വന്ന രീതിയിൽ ഞങ്ങൾക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ സാധിച്ചു. ഇതിനു വേണ്ടി എൻ്റെ അങ്കിൾമാരെല്ലാവരും ഹെൽപ്പ് ചെയ്ത്. പിന്നെ അതുകൂടാതെ എൻ്റെ കൂട്ടുകാരും എൻ്റെ കൂടെ പഠിച്ച ഷിപ്പ് ഡിസൈൻ പഠിച്ച എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇതിനുവേണ്ടി ഹെൽപ്പ് ചെയ്ത്. ഗ്രാൻഡ് ഫാദറും ഡാഡിയും പിന്നെ എൻ്റെ അങ്കിൾമാരെല്ലാവരും മറ്റേ ബോട്ടിൻ്റെ വർക്കും പിന്നെ ഫാബ്രിക്കേഷനും വെൽഡിങ്ങിൻ്റെ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മുന്നോട്ട് ഇനിയും നമുക്ക് തുടർച്ചയായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഡിസൈനും കാര്യം ഡാഡിക്ക് ഞാനിത് കാണിച്ചു കൊടുത്ത് ഇനിയും ഇത് മുന്നോട്ട് കൊണ്ട് ആഗ്രഹിക്കുന്നു നല്ല രീതിയിൽ.